എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പൊങ്കൽ ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് സ്വീറ്റ് പൊങ്കലാണ് അഥവാ ശർക്കര പൊങ്കൽ. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. താങ്ക് യു. പൊങ്കൽ സ്പെഷ്യലായിട്ടുള്ള ശർക്കര പൊങ്കൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ മട്ടപ്പച്ചരി യൂസ് ചെയ്തിട്ട് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചരി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. എന്നിട്ട് നല്ല തെളിഞ്ഞ വെള്ളം കിട്ടുന്നവരെ കഴുകിയെടുക്കണം. അതിനത് നമുക്ക് ഇതിൻ്റെ വെള്ളം മാറ്റിയ ശേഷം രണ്ടാമതും വെള്ളം ചേർത്ത് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. അതിനകത്ത് പച്ചരിക്കയും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അതിനകത്ത് പച്ചരി ഞാൻ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് പച്ചരിക്ക് 1/2 കപ്പാണ് ചെറുപയർ പരിപ്പ് എടുക്കുന്നത്. ഇതിന് പകരമായിട്ട് 1/4 കപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 1/2 കപ്പ് എടുക്കുകയാണെങ്കിലാണ് ആ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ഇതിപ്പോൾ 500 ഗ്രാം ശർക്കരയുണ്ട്. ഇത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. ഓരോരുത്തരും അവരവരുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ചേർത്താൽ മതി. അങ്ങനെ ഞാനൊരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ശർക്കര പൊങ്കൽ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഈ ചെറുപയർ പരിപ്പൊന്ന് വറുത്ത് കോരണം. ഞാൻ അതിന് വേണ്ടി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പാണ് ഇതെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർക്കാം. ആദ്യം നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ നെയ്യ് ചേർത്ത് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ശർക്കര പൊങ്കലിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ നെയ്യിൻ്റെ മണവും കൂടി ചേരുമ്പോൾ പരിപ്പിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. അങ്ങനെ പരിപ്പൊക്കെ ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നെയ്യിൽ നന്നായി ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ പരിപ്പൊക്കെ മൂത്തൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇനി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ് ചേർക്കുന്നത്. അതിനത് പച്ചരിയും ചേർത്ത് ഈ നെയ്യിൽ തന്നെ ഒന്നും കൂടി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. അപ്പം പച്ചരി നന്നായി ഒന്ന് വെന്ത് കുഴഞ്ഞു വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. നെയ്യിൽ തന്നെ വഴറ്റുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഈ ശർക്കര പൊങ്കലിന് കിട്ടുന്നതാണ്. ഇതുണ്ടോ, നല്ല ഗ്ലേസിങ് ആയിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഞാനിപ്പോൾ പാലിലാണ് വേവിച്ചെടുക്കുന്നത്. 2 കപ്പ് പാലും 2 കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് ഈ ശർക്കര പൊങ്കൽ തയ്യാറാക്കുന്നത്. പാല് ചേർത്ത് തയ്യാറാക്കുമ്പോൾ ശർക്കര പൊങ്കലിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ 2 കപ്പ് പാൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് 2 കപ്പ് വെള്ളം. അങ്ങനെ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ പരിപ്പും അരിയെല്ലാം സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതെല്ലാം ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് പരിപ്പും അരിയും പാലുമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച ശേഷം 2 വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുക്കേണ്ടത്. അരി വേവുമ്പോഴേക്കും ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കര ചേർക്കാം. അതൊരു 300 ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മെൽറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല കളറുള്ള ശർക്കര ആവുകയാണെങ്കിൽ ശർക്കര പൊങ്കലിന് നല്ലൊരു കളറും കിട്ടുന്നതാണ്. ഇതൊന്ന് പാനിയാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ നമുക്ക് ചൂടായ നെയ്യിലേക്ക് 1/4 കപ്പ് കാഷ്നട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്കിതിലേക്ക് കിസ്മിസ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഗോൾഡൻ കിസ്മിസാണ് ചേർക്കുന്നത്. അങ്ങനെ കിസ്മിസും കാഷ്നട്ടും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതെടുത്ത് മാറ്റാം. അങ്ങനെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പൊടിയും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പോകുന്നതാണ്. നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ആവശ്യത്തിന്
ചൂടുവെള്ളം ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇത് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ഒന്നും കൂടി ഒന്ന് തിക്കായി വരുന്നതാണ്. അതുകൊണ്ടാണ് വെള്ളം ചേർത്ത് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 400 ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 1 നുള്ളു ഉപ്പാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ചുക്ക് പൊടി, പിന്നെ ചേർക്കുന്നത് തേങ്ങാപ്പീരയാണ്. ഇതൊരു 3 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ. പിന്നെ ചേർക്കുന്നത് കാഷ്നട്ടും കിസ്മിസും ഫ്രൈ ചെയ്ത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പൊങ്കലാണ് റെഡിയായിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. അപ്പോൾ നെയ്യിൻ്റെ ഫ്ലേവർ ഒന്നും കൂടി ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതാണ്. അങ്ങനത്തെ പൊങ്കൽ പായസം അഥവാ ശർക്കര പൊങ്കൽ ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് പൊങ്കലാണിത്. അപ്പോൾ എല്ലാവരും ഈ പൊങ്കലിന് ശർക്കര പൊങ്കൽ ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.